ഹലോ ഡിയേഴ്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു സാൻഡ്വിച്ച് റെസിപ്പി ആയിട്ടാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഇത് കണ്ടാൽ തന്നെ നമുക്ക് വിശപ്പ് തോന്നി ഓടി വന്ന് കഴിക്കാൻ തോന്നും. അത്രയ്ക്ക് ടേസ്റ്റായിട്ടുള്ള ഒരു സാൻഡ്വിച്ചാണിത്. ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ലഞ്ചായിട്ടും ഡിന്നറായിട്ടും നമുക്ക് ഈ സാൻഡ്വിച്ച് ഉണ്ടാക്കി കഴിക്കാം. സ്വാദേറിയ സാൻഡ്വിച്ച് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ എല്ലാവർക്കും തണ്ടു കിച്ചൻ റെസിപ്പീസിലോട്ട് സ്വാഗതം. ഞാൻ ഷൈനി. ഈ സാൻഡ്വിച്ചിന് വേണ്ടിയിട്ടൊരു പാറ്റീസ് ഉണ്ടാക്കാനുണ്ട്. അതിന് വേണ്ടി ഒരു ബൗളിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് നമുക്കെടുക്കാം. ആദ്യം കുറച്ച് ക്യാബേജ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ക്യാരറ്റും കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് വളരെ കുറച്ച് സവാള ചേർക്കാം. സവാള കൂടുതൽ ചേർത്താൽ വെള്ളം ഇറങ്ങും, അതുകൊണ്ടാണ് കുറച്ചെടുത്തത്. പിന്നെ ഒരു പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞതെടുക്കാം. രണ്ട് മൂന്ന് മിൻറ്റ് ലീവ്സ് ചെറുതായി കട്ട് ചെയ്ത് ചേർക്കാം. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു മുട്ട കൂടി ചേർക്കാം. കോഴിമുട്ടയാണ് അല്ലെങ്കിൽ താറാമുട്ട വേണമെങ്കിലും ചേർക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മുട്ടയും വെജിറ്റബിൾസും മിക്സ് ചെയ്തത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാൻ ചൂടാക്കി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബട്ടർ ചേർത്ത് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ബട്ടർ ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് മുട്ട വെജിറ്റബിൾ മിക്സ്ചർ നമുക്ക് ഒരു സ്പൂൺ കൊണ്ട് കോരി ഒഴിച്ചു കൊടുക്കാം. രണ്ട് പാറ്റീസാണ് ഇതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് സാൻഡ്വിച്ചാണ് ഞാൻ ഇപ്പോൾ ഇതുകൊണ്ട് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു സൈഡ് മുരിഞ്ഞു കഴിയുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിടാം. എല്ലാ ഭാഗവും ഒരേപോലെ മുരിയാൻ വേണ്ടിയിട്ട് നമുക്ക് സൈഡൊന്ന് തിരിച്ച് തിരിച്ച് കൊടുത്ത് മുരിച്ചെടുക്കാം. ഇപ്പോൾ ഒരു സൈഡ് മുരിഞ്ഞിട്ടുണ്ട്. നമുക്ക് മറിച്ചിട്ട് വീണ്ടും ഇതുപോലെ തന്നെ ഒന്ന് മുരിച്ചെടുക്കാം. തിരിച്ചിട്ട് കൊടുത്ത് എല്ലാ ഭാഗവും ഒരേപോലെ മുരിയുന്നത് വരെ ഫ്രൈ ചെയ്യാം. അതിനുശേഷം നമുക്കിത് പാനിൽ നിന്നൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡാണ്. രണ്ട് സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ നാല് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഈ ബ്രെഡ് സ്ലൈസസ് ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഗ്രേറ്റ് ചെയ്ത ചീസാണ്. രണ്ട് പീസ് ബ്രെഡിൻ്റെ പുറത്തേക്ക് ഗ്രേറ്റ് ചെയ്ത ചീസ് ചേർത്ത് കൊടുക്കാം. രണ്ട് ബ്രെഡിൻ്റെ പുറത്ത് ഇതുപോലെ വെച്ചതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പാറ്റീസ് വെച്ച് കൊടുക്കാം. വീണ്ടും ഇതിൻ്റെ പുറത്തേക്ക് ചീസ് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ പുറത്തേക്ക് വേണമെങ്കിൽ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. പക്ഷേ അത് ചൂടാവുമ്പോഴേക്കും അതിൽ നിന്ന് വെള്ളം ഇറങ്ങും, അതുകൊണ്ട് ഞാനത് ഇപ്പോൾ ചേർക്കുന്നില്ല. നമുക്ക് വേണമെങ്കിൽ ഇത് റെഡിയായി കഴിയുമ്പോൾ ടൊമാറ്റോ സോസ് ചേർത്ത് കഴിക്കാവുന്നതാണ്. ഇതിനെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചൂടായ തവയിലേക്ക് ബട്ടറൊന്ന് അപ്ലൈ ചെയ്യാം. കൂടുതലുള്ള ബട്ടർ നമുക്ക് മാറ്റിവെക്കാം. പിന്നീട് നമുക്കിത് ഉപയോഗിക്കാം. അത് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബ്രെഡ് ഓരോന്നും ഈ തവയിലേക്ക് വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിലാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. താഴെ ഭാഗം തിരിച്ച് തിരിച്ചിട്ട് ഒരേപോലെ മുരിയത്തക്ക വിധം ഫ്രൈ ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇത് മറിച്ചിടാം. രണ്ട് സ്പൂണ് വെച്ച് വേണം നമുക്കിത് മറിച്ചിടാനായിട്ട്. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ ഇതുപോലെ തിരിച്ചിടാൻ പറ്റും. മുകൾ ഭാഗം മറിച്ചിട്ടതിന് ശേഷം മുരിയാത്ത ഭാഗം ഉണ്ടെങ്കിൽ നമുക്ക് വീണ്ടും അത് തിരിച്ചിട്ട് ആവശ്യം പോലെ മുരിച്ചെടുക്കാവുന്നതാണ്. കൂടുതൽ മുരിയേണ്ടവർക്ക് കൂടുതൽ മുരിക്കാം. ഈ സമയത്ത് നമ്മൾ ബാക്കി വെച്ചിരുന്ന ബട്ടറും കൂടി തേച്ച് കൊടുക്കാം. അതിനുശേഷം വീണ്ടും തിരിച്ചും മറിച്ചുമിട്ട് നമ്മുടെ ടേസ്റ്റിനനുസരിച്ചുള്ള മുരിവാകുന്നത് വരെ തിരിച്ചും മറിച്ചുമിട്ട് മുരിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ സാൻഡ്വിച്ച് നന്നായിട്ട് മുരിഞ്ഞു കിട്ടിയിട്ടുണ്ട്. നമുക്കിത് തവയിൽ നിന്ന് മാറ്റാം. അപ്പോൾ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്ക് വിശപ്പ് തോന്നും. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു സാൻഡ്വിച്ചാണിത്. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ചീസും വെജിറ്റബിൾസും മുട്ടയൊക്കെ ചേർന്ന ഈ സാൻഡ്വിച്ച് വളരെ നല്ല ടേസ്റ്റുള്ളതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. രാവിലെ കുട്ടികൾക്ക് വേഗത്തിലുണ്ടാക്കാൻ പറ്റിയൊരു
സാൻഡ്വിച്ചാണ്. ഒരിക്കലുണ്ടാക്കിയാലേ ഇത് വീണ്ടും വീണ്ടും നിങ്ങൾ ഉണ്ടാക്കി കഴിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. താങ്ക് യു.